കർത്താവ് യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6:5-8 തിരുവചനങ്ങളാണ്. ഈ നോമ്പ് കാലം വീണ്ടും കർത്താവ് നമ്മളെ പുതിയൊരു ബോധ്യത്തിലേക്ക് നയിക്കുകയാണ്. നോമ്പുകാലം അഭിനയിക്കാനുള്ള കാലമല്ല, അനുഭവിച്ചറിയാനുള്ള കാലമാണ്. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിനങ്ങൾ ഈശോയെ വളരെ വ്യക്തിപരമായി അനുഭവിച്ചറിയാനുള്ള കാലമാണ് എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ കപടനാട്യക്കാരെ പോലെ ആകരുത് എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുമ്പോൾ, നമ്മൾ പുറമെ കാണിക്കുന്ന പ്രകടനങ്ങളല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ നിന്റെ ദൈവവുമായി എത്രമാത്രം ബന്ധം നീ കാത്തുസൂക്ഷിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഈ അഭിനയം കടന്നു വരുന്നുണ്ട് എന്ന് തോന്നുകയാണ്. പ്രത്യേകിച്ച് ആത്മീയ മേഖലകളിൽ പ്രാർത്ഥിക്കുന്നത് നടിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഞാനൊരു ആത്മീയ മനുഷ്യനാണെന്ന് നടിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്നാൽ നടിക്കുന്നതിനേക്കാൾ അനുഭവിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു വ്യക്തിപരമായ അടുപ്പം ഈശോയുമായിട്ട് കാത്തുസൂക്ഷിക്കണം എന്ന് കർത്താവിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നു. അതായത് വചനത്തിൻ്റെ ഭാഷയിൽ കഥകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. വളരെ വ്യക്തിപരമായ ഒരു ദൈവബന്ധം ഈ നോമ്പ് കാലത്ത് നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിക്കണം. പ്രിയമുള്ളവരെ, അവിടുത്തെ മാറോട് ചാരിക്കടന്ന് അവൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങളെ എൻ്റെ ഹൃദയഭാവങ്ങളായി പകർത്തുന്ന അതിശ്രേഷ്ഠമായ സമയങ്ങളാക്കി നമ്മുടെ ഈ നോമ്പുകാലത്തെ നമുക്ക് മാറ്റാം. അതുകൊണ്ട് പ്രകടനങ്ങളിൽ നിന്നൊഴിഞ്ഞ് വ്യക്തിപരമായി തമ്പുരാനോട് ഹൃദയം കൊണ്ട് അടുത്തു നിൽക്കുവാൻ ഈ നോമ്പുകാലം നമുക്ക് ഇടയാകട്ടെ. അങ്ങനെ നിന്റെ ദൈവവുമായി വളരെ വ്യക്തിപരമായ ഒരു ബന്ധം നിനക്കുണ്ടാകുമ്പോൾ, നിന്നെ പൂർണ്ണമായി അറിയുന്ന നിന്റെ ദൈവം, നീ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ദൈവം നിനക്കാവശ്യമായ സമയത്ത് നിന്റെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരും. ഈ ദിവസം അനുഗ്രഹപൂർണമായി തീരട്ടെ. സ്നേഹത്തോടെ, ജിൻസച്ചൻ.